എല്ലാവർക്കും സ്വാഗതം ഒരു പുതിയ വീഡിയോയിലേക്ക്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. പനിയൊക്കെ പിടിച്ച് കിടപ്പായിരുന്നു. പനിയും കഫക്കെട്ടും ജലദോഷമൊക്കെ ആയിട്ട് ആകെ സീനായിരുന്നു. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു നെറ്റിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഈ കഫക്കെട്ടിനെ നമ്മൾ യൂസ് ചെയ്ത ഒരു ഡ്രിങ്കിൻ്റെ ഒരു റെസിപ്പി കിട്ടിയായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനത് ട്രൈ ചെയ്തു. ഇന്നലെ ട്രൈ ചെയ്തപ്പോഴത്തേക്കിന് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സക്സസ് ആകുവാണെങ്കിൽ മാത്രം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഇന്നലെ അത് കഴിച്ചതിന് ശേഷം നല്ല മാറ്റമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആ എടുത്തു വെച്ചിരിക്കുന്ന വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ടൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് വളരെ സിമ്പിളാണ് ഈ ഒരു ലായനി ഉണ്ടാക്കാനായിട്ട്. നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ഒരു ചെറിയ ചെറുനാരങ്ങ, പിന്നെ നമുക്ക് വേണ്ടത് ചെറുതായിട്ട് മുറിച്ചെടുത്ത ഇഞ്ചിയാണ്. ഇത് ചെറുതായിട്ട് മുറിച്ചെടുത്തതിലും കുഴപ്പമില്ല, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 8 അല്ലെങ്കിൽ ഒരു 8-10 അല്ലെങ്കിൽ ഒരു വെളുത്തുള്ളി, അതും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് 2 ഗ്ലാസ് വെള്ളമാണ്. ഈ 2 ഗ്ലാസ് വെള്ളം നമ്മൾ തിളപ്പിച്ച് ഈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് നമ്മൾ 1 ഗ്ലാസ് വെള്ളമായിട്ട് വറ്റിച്ചെടുക്കണം. അങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടെ ചേർത്ത് വെള്ളം തിളപ്പിക്കാം. നമ്മളിപ്പോൾ ഈ 2 ഗ്ലാസ് വെള്ളം എടുത്ത് പാനിൽ വെച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളം തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നല്ല ഹൈ ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് തിളപ്പിക്കുന്നത്. സോ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നല്ലവണ്ണം തിളച്ച് വറ്റി വരണം വെള്ളം. സോ അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വെള്ളം നല്ലവണ്ണം വറ്റി ഏകദേശം 1 ഗ്ലാസോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തിട്ട് നല്ലവണ്ണം അരിച്ച് നമ്മുടെ ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മളിപ്പോൾ ഈ വെള്ളം ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൃത്യം 1 ഗ്ലാസ് തന്നെ നമുക്ക് കിട്ടി. അപ്പോൾ നമ്മളിത് നല്ലവണ്ണം തണുപ്പിക്കണം. തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മളിത് കുടിക്കേണ്ടത്. സോ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു വലിയൊരു വീഡിയോ ഒന്നും അല്ലായിരുന്നു. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമ്മൾ മനോഹരമായിട്ടുള്ള പുതിയ കണ്ടൻസൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.